മോനെ, അപ്പൂപ്പനൊരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാ. കല്യാണമോ? എന്താണ് അപ്പൂപ്പ കല്യാണം എന്ന് വെച്ചാൽ? അച്ഛൻ പോയിട്ട് വരാം. കാത്തു, വന്ന് ആഹാരം കഴിക്കാം. എനിക്ക് വേണ്ട. വാ മോളെ. ഞാൻ ദാ വരുന്നു. ആഹാ, രാവിലെ ഇങ്ങ് എത്തിയോ? ഇത് കഴിച്ചോ. നിനക്ക് ഞാൻ നല്ലത് തരും. എവിടെയാ അപ്പു? പോയോ? അയ്യോ, അമ്മ ഉണ്ടല്ലോ. കരയില്ലേടാ. ഓ ഓ ഓ, കരയില്ലേ. ഉറങ്ങിക്കോ അമ്മയുടെ കുട്ടൻ. കാത്തു, ദേ നീ എങ്ങും പോവരുത്. കണ്ടം പൂച്ച കറങ്ങി നടപ്പുണ്ട്. അമ്മ ഉടനെ വരാം കേട്ടോ. എന്തൊരു സ്നേഹം, എനിക്കങ്ങും വൈ എവിടെ കുത്തിയിരിക്കാൻ. കുന്നം പൂച്ച എടുത്തോണ്ട് പോട്ടെ, എനിക്കെന്താ. അവരിങ്ങ് എത്തിയോ? ചേച്ചി, ഞാനും വരുന്നു. നീ ഇവിടെ നിന്നോടാ കുട്ടാ, ചേച്ചി ഇപ്പൊ വരാം. എന്താ കാത്തു, നിനക്ക് കിട്ടൂനെ നോക്കണ്ടേ? നിന്റെ അമ്മയ്ക്ക് നിന്നോടല്ല, അവനോടാ കൂടുതൽ സ്നേഹം. ശരിയാ ശരിയാ, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. പെണങ്ങല്ലേ കാത്തു. അയ്യോ,
മക്കളെ ഇതെനിക്ക്. ഹായ് ചിത്രസുലഭം, എന്ത് ഭംഗി. കിട്ടുവിനെ ആരും കൊണ്ടുപോയിട്ടില്ല. മോള് പച്ചത്തുള്ളന്മാരോട് കളിക്കാൻ പോയപ്പോ അമ്മ അവനെ എടുത്തോണ്ട് പോയതാ. കിട്ടോ, അപ്പോ കുന്നം പൂച്ച. ഏത് കുന്നം പൂച്ച? അത് മോള് സ്വപ്നം കണ്ടതാ. കിട്ടു എവിടെ അമ്മേ? നീ അകത്ത് പോയി നോക്ക്. ചേച്ചിക്ക് നിന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടം. ഒരു പൂജാരി കാട്ടിലൂടെ തൻ്റെ ഗ്രാമത്തിലേക്ക് പോകും വഴി ഒരു കടുവയുടെ മുന്നിൽ ചെന്നു പെട്ടു. പക്ഷെ കടുവയ്ക്ക് പൂജാരിയോട് അലിവ് തോന്നി. അപ്പൂപ്പൻ എങ്ങോട്ടാ പോകുന്നത്? മോനെ, അപ്പൂപ്പൻ ഒരു കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴിയാ. കല്യാണമോ? എന്താണ് അപ്പൂപ്പ കല്യാണം എന്ന് വെച്ചാൽ? ആണും പെണ്ണും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നതാണ് കല്യാണം. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ അപ്പൂപ്പ എനിക്കും ഒരു കല്യാണം കഴിക്കണം. ജീവൻ രക്ഷിക്കണമെങ്കിൽ എന്തെങ്കിലും ഉപായം പറഞ്ഞേ പറ്റൂ. ശരി, നീ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വരൂ. ഒരു സുന്ദരി കടുവയുമായുള്ള കല്യാണം ഞാൻ നടത്തിത്തരാം. പൂജാരി വീട്ടിലെത്തിയ ഉടൻ തന്നെ തൻ്റെ മിത്രങ്ങളായ നാട്ടുകാരെ വിളിച്ച് ഒരു വലിയ കൂടുണ്ടാക്കി. കടുവ വരുന്നതും കാത്തിരുന്നു.
അപ്പൂപ്പാ അപ്പൂപ്പാ ഞാനിങ്ങെത്തി. എന്നാൽ പൂജാരി പേടിച്ച് വീട്ടിന് വെളിയിൽ ഇറങ്ങാൻ തയ്യാറായില്ല. നീ വന്നോ? ഞാൻ കല്യാണം നടക്കാൻ വേണ്ടിയുള്ള ചില മന്ത്രങ്ങൾ ചൊല്ലുകയാണ്. വെളിയിലുള്ള കൂട്ടിൽ കയറി വാതിലടച്ചു കിടന്നോ. ഇത് കല്യാണത്തിൻ്റെ ഒരു ചടങ്ങാണ്. അതിനെന്താ അപ്പൂപ്പ, ഇപ്പോൾ തന്നെ ഞാൻ കൂട്ടിൽ കയറാമല്ലോ. കല്യാണം കഴിക്കാൻ ഇത്രയും കഷ്ടപ്പെടണമെന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് കല്യാണം വേണ്ടായേ, ഞാനിപ്പൊ ചാവും. അയ്യോ രക്ഷിക്കണേ. നീ എന്തറിയാത്ത ഏതോ കടുവച്ചാരാണ്. ആ രക്ഷിച്ചേക്കാം. നീ എന്നെ രക്ഷിച്ചില്ലേ, എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം. നിന്നെ മതി, എനിക്ക് സമ്മതം. എനിക്ക് സന്തോഷമായി. എല്ലാ പൂജാരി അപ്പൂപ്പന്റെ മന്ത്രം കൊണ്ടാണ് നടന്നത്. എന്നെ കൂട്ടിലാക്കി വിട്ടതുകൊണ്ടാണല്ലോ നിന്നെ കിട്ടിയത്. നമുക്ക് പോയി അപ്പൂപ്പന്റെ അനുഗ്രഹം വാങ്ങണം. അപ്പൂപ്പാ അപ്പൂപ്പാ, അയ്യോ ആ കടുവ ചത്തില്ലേ, എന്നെ പിടിക്കാൻ തന്നെയാണ് വേറൊന്നിനെയും കൂട്ടി തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൂപ്പാ അപ്പൂപ്പാ, വേഗം ഇറങ്ങി വാ. അപ്പൂപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞു. ഞാൻ എൻ്റെ പെണ്ണിനെയും കൊണ്ടാ വന്നിരിക്കുന്നത്. അപ്പൂപ്പൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. അപ്പൂപ്പന് തീരെ സുഖമില്ല. എനിക്ക് സന്തോഷമായി. എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. ദക്ഷിണ വച്ചിട്ട് പോക്കോ. ദൈവം കാത്തു, പൊട്ടക്കണ്ണൻ മാവിലെറിഞ്ഞതുപോലെയായി.
വളരെ ഉപകാരം, എന്റെ ജീവൻ നീ രക്ഷിച്ചു. നീ എന്റെ കൂടെ വരുന്നോ? നിനക്ക് ഞാൻ എന്റെ കൂട്ടുകാരെ ഒക്കെ കാട്ടിത്തരാം. അയ്യോ, എനിക്ക് തിരികെ പോകണം. നമുക്ക് ഉടനെ തിരിച്ചെത്താം. എന്താ? എന്നാ ശരി, ഞാനും വരാം. ഹായ്, എത്ര നല്ല കുളം! ഈ കുളത്തിൽ ധാരാളം മീനുകളും പിന്നെ തവളകളും ഉണ്ട്. എല്ലാരും എന്റെ ചങ്ങാതിമാരാ. ആണോ? ചങ്ങാതി, നിന്റെ കിണറ്റിൽ മീനുകളുണ്ടോ? ഇല്ല. വാ, നിനക്ക് ഞാൻ മീനുകളെ കാട്ടിത്തരാം. ഓടിവാ, ഓടിവാ. അയ്യേ, ഇവ മീനുകളല്ല, വാൽമാക്രികളാണ്. വാൽമാക്രിയോ? അതെന്ത് ജീവി! നിനക്ക് തെറ്റിയതാ, ഇവ മീനുകൾ തന്നെ. അല്ല അല്ല, ഇവ വാൽമാക്രികൾ തന്നെ. അല്ല അല്ല അല്ല. പൂപ്പി, നിന്റെ ചങ്ങാതി പറയുന്നത് സത്യമാണ്, അവ വാൽമാക്രികൾ തന്നെയാ. ഞാനാ അവരുടെ അമ്മ. ആണോ? പൂപ്പിക്കുട്ടാ, ഞാൻ ആദ്യം ഈ വെള്ളത്തിന് മുകളിൽ മുട്ടയിടും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ മുട്ടയിൽ നിന്നും കുഞ്ഞു വാൽമാക്രികൾ ഉണ്ടാവും. പിന്നെ അവയ്ക്ക് കാലുകളും മുളയ്ക്കും. എന്നിട്ട് വാൽമാക്രിയുടെ വാൽ ചെറുതായി ചെറുതായി വലിയ തവളയായി മാറും. ഹായ്. പിന്നീട് തവളകളുടെ ജീവിതം കരയിലാണ്. ഇടയ്ക്ക് നീന്താനും മുട്ടയിടാനും വെള്ളത്തിലേക്ക് തിരിച്ചു വരും. എന്താ കഥ, ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ട് തവളയമ്മേ. നിന്റെ ഈ ചങ്ങാതി എവിടുന്നാ വന്നത്? മുൻപ് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഞാൻ അടുത്തുള്ള കിണറ്റിലെയാ കുളം കാണാൻ വന്നതാ. മഴ വരുന്നു, ഇനി ഇവിടെ ഉത്സവമാണ്. നിങ്ങളും കൂടിക്കോ. എന്ത് രസം! എനിക്കും അവരോടൊപ്പം കളിക്കാൻ തോന്നുന്നു.
ഏയ്, ഞങ്ങളോടൊപ്പം കൂടുന്നോ? എനിക്കും അവരോടൊപ്പം നീന്തി കളിക്കാൻ ഒരു മോഹം. ശരി, ഞാൻ ഇവിടെ ഇരിക്കാം, നീ പോയി നീന്തിയിട്ട് വാ, വൈകരുത്. ഹായ്, എന്ത് രസം! എന്റെ പൊട്ടക്കിണറ്റിൽ ഇതൊന്നുമില്ല. എന്റെ ചങ്ങാതി അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഇപ്പൊ വരാം. കൂട്ടുകാരുമാണ് എന്റെ ജീവൻ രക്ഷിച്ചത്. ഇവരെന്നെ ഒരു ചെടിയുടെ ഇടയിൽ ഒളിപ്പിച്ചു. ഭാഗ്യം, നിർക്കോലി എന്നെ പിടിച്ചില്ല. അതെയോ, നിനക്ക് തിരിച്ചു പോകണ്ടേ? നിന്നെയും ഈ നല്ല കൂട്ടുകാരെയും വിട്ടിട്ട് ഞാൻ ഇനി ഒരിടത്തും പോകുന്നില്ല. ഹായ്, എനിക്ക് സന്തോഷമായി. ഞാൻ വെറും ഒരു പൊട്ടക്കിണറ്റിലെ തവളയായിരുന്നു. നീയാണ് എനിക്ക് ഈ വിശാലമായ ലോകം കാട്ടിത്തന്നത്. വളരെ വളരെ നന്ദി.